1883 സ്ഥാപിതമായ ഈ സോമിൽ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ കാലത്ത് ആയിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്തിരുന്ന ഒരു സ്ഥാപനമാണ്. ഇന്നും ഏറ്റവും വലിയ ഗവൺമെന്റിന്റെ അധീനതയിലുള്ള സോമിൽ ഇത് തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഏതാണ്ട് 450ഓളം ആളുകളാണ് ജോലിയിലുള്ളത്. ഈ ആൻഡമാനിലേക്ക് ആവശ്യമായുള്ള മരത്തടികൾ മാത്രമല്ല, കയറ്റി അയക്കാനുള്ള അത്രയും മരങ്ങൾ ധാരാളമായിട്ട് ഇപ്പോഴും ഇവിടെ തടി ഉൽപ്പന്നങ്ങൾ ഉരുപ്പടികളായി പുറത്തു വരുന്നുണ്ട്. പ്രധാനമായും ആൻഡമാനീസ് പടോക്ക് എന്നറിയപ്പെടുന്ന ഒരു തരം വീട്ടിമരമാണ് ഇവിടെ ഉരുപ്പടികളാക്കി മാറ്റുന്നത്.